പ്രവർത്തനത്തിനിടയിലും ബി ജെ പി നടത്തുന്ന വർഗീയ വിദ്വേഷത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ബംഗളൂരുവിൽ കഴിഞ്ഞ ദിവസം നടന്നത്. ബംഗളൂരു സൗത്ത് എം പിയും യുവമോർച്ച ദേശീയ പ്രസിഡന്റുമായ തേജസ്വി സൂര്യയായിരുന്നു ബി പി എം പി കോവിഡ് വാർ റൂമിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ജീവനക്കാരുടെ നേതൃത്വത്തിൽ ആശുപത്രി കിടക്കകളിൽ ഗുരുതര ക്രമക്കേടുകളും അഴിമതിയും നടക്കുകയാണെന്ന മനുഷ്യത്വരഹിതമായ നുണക്കഥ പടച്ചുവിട്ടത്. ഇയാൾ മെനഞ്ഞുവിട്ട നുണക്കഥയുടെ അടിസ്ഥാനത്തിൽ 17 മുസ്ലിം ജീവനക്കാരെ ജോലിയിൽ നിന്നും പറഞ്ഞുവിട്ടു. ഒരു തെളിവിന്റെയും പിൻബലമില്ലാതെ തേജസ്വി സൂര്യ നടത്തിയ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വിശദീകരണത്തിന് പോലും അവസരം നൽകാതെയാണ് ഇവരെ പിരിച്ചുവിട്ടത്. തേജസ്വി സൂര്യക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ രാജ്യവ്യാപകമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് തേജസ്വി സൂര്യയും 3 ബി ജെ പി എം എൽ എമാരും ബംഗളൂരുവിലെ ബി പി എം പി കോവിഡ് വാർ റൂമിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ മിന്നൽ സന്ദർശനം നടത്തിയത്. ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് അന്വേഷിച്ചാൽ ആശുപത്രികളിൽ ഒഴിവുള്ള ബെഡുകളെക്കുറിച്ച് അറിയാനും ബുക്ക് ചെയ്യാനുമുള്ള സംവിധാനങ്ങളുള്ള ഈ കോവിഡ് വാർ റൂമിന്റെ മറവിൽ വലിയ അഴിമതി നടക്കുന്നുണ്ടെന്നായിരുന്നു തേജസ്വിയുടെയും സംഘത്തിന്റെയും ആരോപണം. ആശുപത്രികളിലെ കിടക്കകൾ തടഞ്ഞുവെച്ച് പിന്നീട് വലിയ തുകയ്ക്ക് മറച്ചു വിൽക്കുകയാണെന്നും ഇത് വാർ റൂമിലെ ജീവനക്കാരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നതെന്നും തേജസ്വി ആരോപിച്ചു. തികച്ചും നാടകീയമായ രംഗങ്ങളായിരുന്നു പിന്നീട് അവിടെ അരങ്ങേറിയത്. ക്രമക്കേട് നടത്തുന്നവരെന്ന പേരിൽ ആകെയുള്ള 214 ജീവനക്കാരിൽ 17 പേരുടെ പേരെ തേജസ്വി ഉറക്കെ വായിക്കുകയും ഇവരെ ഉടൻ തന്നെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. സംഭവത്തിന് തൊട്ടു പിന്നാലെ വന്ന വാർത്തകളിലെല്ലാം തേജസ്വി സൂര്യ അഴിമതി പുറത്തു കൊണ്ടുവന്നു, കോവിഡ് രോഗികൾക്കുള്ള കിടക്കകൾ ലഭ്യമാക്കി, ബി ജെ പി ഭരിക്കുന്ന കർണാടകയിൽ ബി ജെ പി യുവ എം പി തന്നെ സർക്കാരിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുന്നു എന്ന നിലയിലായിരുന്നു കാര്യങ്ങളെ അവതരിപ്പിച്ചത്. എന്നാൽ തേജസ്വി സൂര്യയും സംഘവും നടത്തിയ സന്ദർശനത്തിന്റെ ചില വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വന്നതോടെയാണ് സംഭവത്തിലെ മുസ്ലിം വിരുദ്ധ നടപടികൾ പുറത്തു വന്നത്. പുറത്താക്കിയ 17 പേരും മുസ്ലിങ്ങളാണെന്നുള്ള വിവരവും അപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. ഇവർ കുറ്റക്കാരാണെന്നതിന് ഒരു തെളിവും തേജസ്വി ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. ഇവരുടെ പേരുകൾ വരുന്ന ലിസ്റ്റ് എങ്ങനെ എവിടെ നിന്ന് ലഭിച്ചു എന്നതിനും തേജസ്വി കൃത്യമായ മറുപടി ഇതുവരെയും തന്നിട്ടില്ല. യാതൊരു തെളിവുമില്ലാതെ 17 മനുഷ്യരെ ഇയാൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയെന്നു മാത്രമല്ല, കോവിഡ് പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഇവരുടെ ജോലി തന്നെ ഇല്ലാതാക്കി. പുറത്തുവന്ന വീഡിയോയിൽ ജിഹാദികൾക്ക് ജോലി നൽകാൻ ഇത് ഹജ്ജ് കമ്മിറ്റിയോ മദ്രസ കമ്മിറ്റിയോ അല്ലെന്ന് തേജസ്വിയും സംഘവും ആക്രോശിക്കുന്നത് കാണാം. സംഭവത്തിന് പിന്നാലെ 17 ജീവനക്കാരെയും ബി ജെ പിയുടെ സൈബർ ടീം സോഷ്യൽ മീഡിയയിൽ വളഞ്ഞിട്ട് ആക്രമിച്ചു. കോവിഡ് വാർ റൂമിലെ തീവ്രവാദികൾ എന്ന് പറഞ്ഞ് ജീവനക്കാരുടെ പേരുകൾ ബി ജെ പി പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ തേജസ്വിയുടെ ആരോപണങ്ങളെല്ലാം പൊളിഞ്ഞു വീഴാൻ തുടങ്ങിയിരിക്കുകയാണ്. ബി ജെ പി എം എൽ എമാരായ സതീഷ് റെഡ്ഡി, രവി സുബ്രഹ്മണ്യ, ഉദയ് ഗരുഡാചർ എന്നിവർക്കൊപ്പം എത്തിയായിരുന്നു തേജസ്വി മുസ്ലിം ജീവനക്കാർക്കെതിരെ ആരോപണമുയർത്തിയത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കിടക്കഴിമതിയിൽ ബൊമ്മനഹള്ളി ബി ജെ പി എം എൽ എ ആയ ഇതേ സതീഷ് റെഡ്ഡിക്ക് പങ്കുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. കിടക്ക ബുക്കിംഗിൽ അഴിമതി നടത്തി ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ആം ആദ്മി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വെറുതെ ഒരു അഴിമതിക്കഥയുണ്ടാക്കി മുസ്ലിം വിദ്വേഷം നടപ്പിൽ വരുത്താൻ മാത്രമായിരുന്നു തേജസ്വിയുടെ ശ്രമമെന്ന് വരെ ഇപ്പോൾ ചോദ്യം ഉയർന്നു കഴിഞ്ഞു. കർണാടകയിലെ ബി ജെ പി നേതാക്കളിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് താരപരിവേഷം നേടിയെടുത്ത തേജസ്വി സൂര്യ അടുത്ത കാലത്തായി ബി ജെ പിയുടെ പ്രധാന വേദികളിലൊന്നും എത്താറില്ലായിരുന്നു. ബി ജെ പിയുടെ യുവ നേതാവ് എവിടെയെന്ന നിലയിൽ പ്രതിപക്ഷ പാർട്ടികൾ ചോദ്യവും ഉയർത്തിയിരുന്നു. ഇതിനു മറുപടി കൊടുക്കാൻ നടത്തിയ വില കുറഞ്ഞ നാടകമായിരുന്നു കോവിഡ് വാർ റൂമിൽ അരങ്ങേറിയതെന്നും ഇപ്പോൾ ചോദ്യങ്ങൾ വരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയാണെന്ന സൂചന കിട്ടിയപ്പോൾ വിവാദങ്ങൾക്ക് തുടക്കമിട്ട തേജസ്വി മെല്ലെ തടി തപ്പാനുള്ള ശ്രമം തുടങ്ങുകയും ചെയ്തു. കോവിഡ് വാർ റൂമിൽ വീണ്ടും എത്തിയ തേജസ്വി ജീവനക്കാരോട് മാപ്പ് പറഞ്ഞു. ക്ഷമിക്കണം, ഇതെന്റെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ്. എനിക്കൊരു ലിസ്റ്റ് നൽകി, ഞാനത് വായിച്ചു. വാർ റൂമിന് ഇത് ബാധിച്ചുവെന്ന് എനിക്കറിയാം എന്നാണ് തേജസ്വി പറഞ്ഞത്. അപ്പോഴും മുസ്ലിം ജീവനക്കാർക്കെതിരെ ഉന്നയിച്ച അടിസ്ഥാനരഹിതമായ വാദങ്ങൾക്ക് ഇയാൾ മാപ്പ് പറഞ്ഞിട്ടില്ല. ജീവനക്കാരോട് ആരോടും വ്യക്തിപരമായ വിദ്വേഷമില്ല. നേരത്തെ താൻ നടത്തിയ സന്ദർശനം ഏതെങ്കിലും വ്യക്തികളെയോ സമുദായത്തെയോ വേദനിപ്പിച്ചെങ്കിൽ മാപ്പ് പറയുന്നു എന്ന് മാത്രമാണ് ഇയാൾ പറഞ്ഞത്. താനൊരു ജാതിവാദിയോ വർഗീയവാദിയോ അല്ലെന്നും തേജസ്വി കൂട്ടിച്ചേർത്തു. എന്നാൽ തേജസ്വിയുടെ മാപ്പ് വെറും നാടകമാണെന്നാണ് വാർ റൂമിലെ ചില ജീവനക്കാർ തന്നെ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഞങ്ങളിവിടെ മുസ്ലിമും ഹിന്ദുക്കളുമെല്ലാം ഒന്നിച്ചാണ് ജോലി ചെയ്യുന്നത്. തേജസ്വി സൂര്യ അവരെ തീവ്രവാദികളെന്നെല്ലാം വിളിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് ഇവർ പറഞ്ഞു. തേജസ്വി സൂര്യ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ പോലീസ് അന്വേഷണം നടത്തി വരികയാണെന്നും അതിനാൽ ഇവരെ താൽക്കാലികമായി ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണെന്നുമാണ് കോവിഡ് വാർ റൂം അധികൃതരുടെ ഇപ്പോഴത്തെ നിലപാട്. ഇവർ എന്തെങ്കിലും കുറ്റം ചെയ്തതായി തെളിയിക്കപ്പെടുന്നതുവരെ ഇവരെ ജോലിയിൽ നിന്നും പുറത്താക്കുകയില്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ബി ജെ പി നേതാവിന്റെ പ്രവൃത്തി തങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങളെയും ഏറെ ദോഷകരമായാണ് ബാധിച്ചിരിക്കുന്നതെന്നും അധികൃതർ പറയുന്നു. കോവിഡിൽ രാജ്യം ഇന്ന് നേരിടുന്ന അവസ്ഥയ്ക്ക് കാരണം മോദിയും മോദിയുടെ അമിത ദേശീയതയുമാണെന്ന് ലോകം അടിവരയിട്ട് പറയുമ്പോൾ തന്നെയാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടി വീണ്ടും വീണ്ടും വർഗീയ വിഷം ചീറ്റുന്നത്.
വസ്തുതാപരമായ മാധ്യമ പ്രവർത്തനത്തിലാണ് ഡൂൾ ന്യൂസ് വിശ്വസിക്കുന്നത്. ഈ ഉദ്യമം ഇതുപോലെ തുടരാൻ, കൂടുതൽ മികവുറ്റതാക്കാൻ ഞങ്ങൾ നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണ്. ഡൂൾ ന്യൂസ് വെബ്സൈറ്റിലുള്ള സപ്പോർട്ട് ഡൂൾ ന്യൂസ് ബട്ടണിലൂടെ 5 വ്യത്യസ്ത സ്കീം വഴി നിങ്ങൾക്ക് ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കും. നിങ്ങൾ നൽകുന്ന ചെറുതും വലുതുമായ തുകകൾ ഡൂൾ ന്യൂസിന്റെ ഭാവിയെ മാത്രമല്ല, ഈ ജനാധിപത്യ സമൂഹത്തിന്റെ മുന്നോട്ടു പോക്കിനെ കൂടി ശക്തിപ്പെടുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.